അര ലിറ്റർ പോരെ? അര ലിറ്റർ പലതും കളർത്ത് എത്ര ഇല്ലേ ഒന്നല്ല പറയുന്നതാണ്. ഞാൻ ഇതാക്കി വെളിച്ചെണ്ണ ആട്ടത്ത് വാങ്ങിയ പിന്നെ കുഴപ്പമില്ല. ഇവിടെ ഒന്ന് 8 ദിവസമായി. ശനിയാഴ്ച വന്നതാ. വെള്ളരിക്കില്ലേ അത്ര ദിവസം നമ്മുടെ കൂടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. നമ്മള് ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കുക. 18, 19 അധ്യായം ഭക്തി സമൃദ്ധ സിന്ധുവിന്റെ ആദ്യത്തെ ഭാഗം. രണ്ടാം ഭാഗം വേണ്ടേ മാതാജി? 2 ഭാഗം 2, 3, 4 ഇല്ല മാതാജി. ഒരു ഭാഗം പഠിക്കുന്നുള്ളൂ കേട്ടോ നമ്മളിതില്. ഹരേ കൃഷ്ണ. ഇത്രയുള്ളൂ പഠിക്കാൻ ഇതില്. പിന്നെ നമുക്ക് പഠിക്കാനില്ല ഇതില്. അപ്പൊ 18ാമത്തെ അധ്യായം ഇനി പറയുന്നത് ഭാവഭക്തിയെ കുറിച്ചാ പറയുന്നത്. ഉള്ളവരുടെ ഇനി ഭാവഭക്തി അല്ലേ, ഭാവഭക്തിയും പ്രേമഭക്തിയല്ലേ ഇനിയുള്ളത് നമുക്ക്. ഇനി ഭാവഭക്തിയിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ച് ആണ് ഈ അധ്യായത്തില് പറയുന്നത്. ഭാവഭക്തിയിലുള്ളവരുടെ 9 ഗുണഗണങ്ങളാ പറയുന്നത്. അതാണ് പറയുന്നത് ഈ 18ാമത്തെ അധ്യായത്തിൽ കേട്ടോ. ഭാവഭക്തി. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എളുപ്പമായിരുന്നു എല്ലാവർക്കും? അറിയാണ്ട് വീഡിയോ ഓഫ് ആയി പോയി. ഞാൻ പോലും അറിഞ്ഞില്ല. അത് ചാറ്റ് ബോക്സിലേക്ക് പോകുമ്പോ അങ്ങനെ സംഭവിക്കും. ചിലപ്പോ അങ്ങനെ വരാറുണ്ട്. വീണ്ടും ഓണാക്കും. ചാറ്റ് ബോക്സിൽ ക്വസ്റ്റ്യൻ നോക്കുമ്പോഴാണ് പോണത്. എന്നിട്ട് വീണ്ടും ഓണാക്കും. എനിക്കറിയില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പം ഓഫ് എന്തോ പോലെ. നല്ല സന്തോഷം. ഞാനും മാർക്ക് സത്യം മാതാജി എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. മാതാജി ഒക്കെ പഠിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു എളുപ്പമായി. സന്തോഷമായി എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നന്നായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് 18ാമത്തെ അധ്യായം അധ്യായം 18 ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. അതായത് ഭാവഭക്തിയിലുള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളാണ് ഈ പറയുന്നത്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാല് ഭാവഭക്തിയിലുള്ളവരുടെ സ്വഭാവ സവിശേഷതകൾ. അതാണ് ഇവിടെ പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഭാവഭക്തിയുടെ ഉള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകള് 9 സവിശേഷതകളാണ് പറയുന്നത്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവത്തിന്റെ സവിശേഷതകൾ. ഇതില് ബുക്കുള്ളവരില് 1ഉം 2ഉം പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കണം കേട്ടോ. സ്ലൈഡും ബുക്കും തമ്മില്. 1ാമത്തെയും 2ാമത്തെ പോയിന്റ്. 2ാമത്തെ പോയിന്റ് 1ാമത്തെയും 1ാമത്തെ പോയിന്റ് 2ാമത്തെയാണ് കിടക്കുന്നത് ബുക്കില്. ഈ 9 ഗുണങ്ങൾ ഇത് പഠിക്കാനുള്ളതാണ്. ഭാവഭക്തിയിലുള്ളവരുടെ സ്വഭാവ സവിശേഷതകൾ. ഇപ്പൊ ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല്
ഈ പറഞ്ഞ ഗുണങ്ങള് നമ്മളിൽ ഉണ്ടാവും, നമ്മളെ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല്. അപ്പൊ ഏതൊക്കെയാണ് ആ ഗുണങ്ങൾ? ഒന്നാമത്തത് ശാന്തി. ശാന്തി എന്ന് വെച്ചാല് എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. അപ്പൊ സ്ഥിരോത്സാഹം ഉണ്ടായിരിക്കും. നമുക്ക് എന്തോരം ചെയ്യാനും ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും എത്ര ചെയ്യാനും അയാൾക്കൊരു മടി ഉണ്ടാവില്ല. സ്ഥിരോത്സാഹിയായിരിക്കും അയാള്. അടക്കമുള്ളവനായിരിക്കും. അതാണ് എന്ത് ശാന്തി എന്ന് പറയുന്നത്. നമുക്കിതില് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഹെഡ് പേരുകൾ പഠിച്ചാൽ മതി. ശാന്തി, അവ്യർത്ഥ കാലത്തും അത് പഠിക്കാം. പക്ഷെ മനസ്സിലാവണം ശാന്തി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് കേട്ടോ. ബുക്കിൽ അതില്ല. അതുകൊണ്ട് ഓരോന്നിന്റെ നേരെയും അതിന്റെ ആ പേരുകൾ എഴുതി വെച്ചോളൂ ബുക്കുള്ളവര്. ഒന്നാമത്തെ പോയിന്റ് ശാന്തി, എപ്പോഴും അടക്കമുള്ളവനായിരിക്കും, സ്ഥിരപരിശ്രമിയായിരിക്കും. രണ്ടാമത്തെ പോയിന്റ് അവ്യാർത്ഥ കാലത്വം. അവ്യാർത്ഥ കാലത്ത് എന്ന് വെച്ചാല് തന്റെ മുഴുവൻ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും ആ വ്യക്തി. ഭാവ സ്റ്റേജിൽ, അതായത് ഭാവഭക്തിയിലുള്ള ഒരു വ്യക്തി തന്റെ മുഴുവൻ സമയവും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ഉത്സുകനായിരിക്കും. അതാണ് അവ്യർത്ഥ കാലത്വം എന്ന് പറയുന്നത്. മൂന്നാമത്തത് വിരക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായിട്ടുള്ള ആകർഷണത്തിൽ, ഭൗതികമായ കാര്യങ്ങളില് എപ്പോഴും എങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും. അതാണ് വിരക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് മാനശൂന്യത. മാനശൂന്യത എന്ന് പറയുന്നത് താൻ നൽകുന്ന സേവനത്തിന് ഭൗതികമായ ആദരങ്ങളൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. നമ്മള് എന്തൊക്കെ സഹായം ചെയ്തു കൊടുത്താലും അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്തു കൊടുത്താലും സേവനം ചെയ്തു കൊടുത്താലും അതിനൊന്നും തിരിച്ചൊരു ഫലം, ഭൗതികമായിട്ടുള്ള ഒരു തരത്തിലുള്ള ആദരവും ആര് പ്രതീക്ഷിക്കുന്നില്ല? ഈ അവസ്ഥയിലുള്ള സ്റ്റേജിലെത്തിയ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നതാണ് മാനശൂന്യത. ആശാബന്ധം, പ്രതീക്ഷ ഉണ്ടായിരിക്കും എപ്പോഴും. അതായത് കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കും. എപ്പോഴും എന്താണ് മനസ്സില്? ഭഗവാന്റെ കാരുണ്യം എനിക്ക് എപ്പോഴും ഉണ്ടാകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ആർക്കുണ്ടായിരിക്കും? ഈ സ്റ്റേജിലുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അതിനെ പറയാണ് ആശാബന്ധം. ഈ സമുത്കണ്ഠ, വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. അപ്പൊ വിശ്വാസത്തോടെ സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സുകനായിരിക്കും. അതാണ് സമുത്കണ്ഠ. നാമ ഗണയ സദാരുചി, തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ താല്പര്യനായിരിക്കും. ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് എപ്പോഴും താല്പര്യം ഉണ്ടായിരിക്കും. ആസക്തി സദ്ഗുണാഖ്യേന, ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുക. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചെല്ലാം വർണ്ണിക്കാനായിട്ട് വളരെ ഉത്സാഹിയായിരിക്കും. ഭയങ്കര അധികം ആഗ്രഹം, ഉത്സാഹത്തോടു കൂടി ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കും. ആസക്തി തദ്ഗുണാഖ്യേന, ഭഗവാന്റെ ഗുണഗണങ്ങളൊക്കെ വർണ്ണിക്കാനായിട്ട് വളരെയധികം ഉത്സുകനായിരിക്കും. പിന്നെ പ്രീതി തത് വസതി സ്ഥലേ, പ്രീതി എന്താണ്? തത് വസതി സ്ഥലേ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നടന്ന് പവിത്രമായിട്ടുള്ള ആ സ്ഥലത്ത് വസിക്കാനായിട്ട് സന്തുഷ്ടനായിരിക്കും. അപ്പൊ വൃന്ദാവനം പോലുള്ള ഭഗവാന്റെ ലീലാവിലാസങ്ങളെല്ലാം നടന്ന സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട് വളരെയധികം സന്തുഷ്ടനായിരിക്കും സ്റ്റേജിലുള്ള ഒരു വ്യക്തി. ഇപ്പൊ 9 ഗുണങ്ങളാണ് എന്തിലുള്ളത്? ഈ സ്റ്റേജിലുള്ള ഭാവഭക്തിയിലുള്ള ഒരു ഭക്തന്റെ ലക്ഷണങ്ങൾ പറയുന്നത് എന്തൊക്കെയാണ്? ശാന്തി, അവ്യർത്ഥ കാലത്വം, വിരക്തി, മാനശൂന്യത, ആശാബന്ധം, സമുത്കണ്ഠ, നാമഗണേ സദാരുചി, ആസക്തി തദ്ഗുണാഖ്യേന, പ്രീതി തത് വസതി സ്ഥലേ. ഇതാണ് 9 പറയുന്നത്. ഇങ്ങനെയും പഠിക്കാം, അല്ലാതെ പറയാട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. ബുക്കില് ഡീറ്റെയിൽ ആയിട്ടല്ലേ കൊടുത്തിട്ടുള്ളത്, ഏത് വേണമെങ്കിലും ചെയ്യാട്ടോ. ഇനി ഈ 9 പോയിന്റുകളാണ് നമ്മൾ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതില് ഒന്നാമത്തത് സമയത്തിന്റെ ഉപയോഗം. ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് സമയത്തിന്റെ ഉപയോഗം. ഇതാണ് പറഞ്ഞ അവ്യർത്ഥ കാലത്വം. അതല്ലേ ഒന്നാമത്തെ? ശാന്തിയല്ലേ മാതാജി? ശാന്തി രണ്ടാമത്തെ അല്ലേ? ഒന്നാമത്തെ ശാന്തി. ഒന്നാമത്തെ ശാന്തിയാണ്. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്നത് സമയത്തിന്റെ ഉപയോഗമാണ്. അടുത്ത ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് പോയിന്റ് സമയത്തിന്റെ ഉപയോഗല്ലേ? സമയത്തിന്റെ ഉപയോഗം പറയുമ്പോ ഏതാണ് വരുന്ന പോയിന്റ് അവിടെ? അവ്യർത്ഥ കാലത്വം, അതല്ലേ?
അവ്യർത്ഥ കാലത്തോട്ടാ. അതായത് തന്റെ സമയം മുഴുവൻ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കുക. അതാണ് സമയത്തിന്റെ ഉപയോഗം. അവ്യർത്ഥ കാലത്തും. സമയത്തിന്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണ ചിന്തയായിരിക്കും. അപ്പോ ഭഗവാന്റെ ഭക്തൻ എന്താണ് ചെയ്യുക? തന്റെ എല്ലാ വാക്കുകളും ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്, അതായത് താൻ സംസാരിക്കുന്ന ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, ഉപയോഗിക്കുക. ഉള്ളിലെ സദാ കൃഷ്ണന്റെ ചിന്തയായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കുക. മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് സ്ഥിരോത്സാഹം. സ്ഥിരോത്സാഹത്തിൽ പറയുന്നത് എന്താണ്? അസ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് കുറെ കാരണങ്ങൾ ഉള്ളപ്പോഴും തീരെ അസ്വസ്ഥനാകാത്തവനാണ് അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയാം. നമുക്ക് അസ്വസ്ഥത ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറെ കാരണങ്ങൾ നമ്മളെ മുന്നിലുണ്ടാവും. പക്ഷെ നമുക്ക് അപ്പോഴും നമ്മൾ എന്ത് സംഭവിക്കുന്നില്ല? നമ്മൾ അസ്വസ്ഥനാകുന്നില്ല. അങ്ങനെയുള്ളവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിരോത്സാഹി അല്ലെങ്കിൽ അടക്കമുള്ളവൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 19-ാം അധ്യായം 15-ാം ശ്ലോകത്തില് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ്, അതായത് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തിലെ ശ്ലോകം, പരീക്ഷിത്ത് മഹാരാജാവിന് ആ ബ്രാഹ്മണപുത്രന്റെ ശാപം കിട്ടിയതിനെ കുറിച്ചുള്ള ശ്ലോകം. അവിടെ പറഞ്ഞെന്താണ്? ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതിനെല്ലാം അത് ഉദാഹരണമാണ്. കൂടെ നമുക്കറിയാവുന്നതാണ് അല്ലെ, 19-ാമത്തെ അധ്യായത്തിൽ 15-ാം ശ്ലോകത്തിൽ പരീക്ഷിത്ത് മഹാരാജാവിനെ ആ ബ്രാഹ്മണപുത്രൻ ശപിച്ചപ്പോ, അതും ശാപം എന്താണ്? മരണമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പോലും എന്താ പറയണത്? ആ ജീവിതത്തിന്റെ ആ ഒരു മനസ്സിലാക്കിയിട്ടും, മരണം സംഭവിക്കുന്നു മനസ്സിലാക്കിയിട്ടും അദ്ദേഹം ഒരു തരത്തിലും എന്താണ് അത് കാര്യമാക്കുന്നില്ല. ആ ശാപം എന്നിൽ പതിച്ചോട്ടെ എന്നാ പറയുന്നത്. അപ്പോ അത്രയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ജീവിത അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ഇതെല്ലാം എന്തിന് ഉദാഹരണമായിട്ട് പറയാം? അടക്കത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മൂന്നാമത്തത് അനാസക്തി. ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതികമായ സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് എന്ത് പറയുന്നത്? അനാസക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒന്നിലും ആസക്തി ഇല്ലാതെ ഭൗതികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഭൗതിക സുഖങ്ങളിലൊന്നും ആകൃഷ്ടനാകാത്തൊരവസ്ഥ, അതാണ് അനാസക്തി. ഉദാഹരണം പറയുന്നത് ചക്രവർത്തിയായിട്ടുള്ള ഭരത ചക്രവർത്തി ഭഗവാന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് നന്നേ ചെറുപ്പത്തിലെ തന്നെ എന്ത് ചെയ്തു? തന്റെ കുടുംബം, സന്താനങ്ങള്, സുഹൃത്തുക്കള്, രാജ്യം തുടങ്ങിയതിനോടുള്ള എല്ലാത്തിനോടുള്ള ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായിട്ടുള്ള വിസർജ്യത്തെ പോലെ, അത്രയും അസ്പൃശ്യമായിട്ടുള്ള, നമുക്ക് തൊടാൻ അറയ്ക്കുന്ന ഒരു വിസർജ്യത്തെ പോലെ അദ്ദേഹം എന്താണ്? തന്റെ കുടുംബം, സന്താനം, സുഹൃത്ത്, രാജ്യം ഇതിനെല്ലാം ഉപേക്ഷിച്ചു ഭഗവാന്റെ ആ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ട്. അതാണ് ഇവിടെ പറയുന്ന ഉദാഹരണം അനാസക്തിക്ക്. എല്ലാതരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം അതാണ്. അപ്പൊ പ്രലോഭനങ്ങൾ ഉണ്ടാകാനായിട്ട് പല കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതിന്റെ സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതെ ഇരിക്കുക, അതാണ് എന്ത്? ഒരു യഥാർത്ഥ ഭക്തന്റെ നില എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് പറയാം. അപ്പൊ ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുമുള്ള ഒരു ഭക്തൻ തന്റെ സ്ഥിതിയിൽ അയാൾ അഹങ്കരിക്കാതിരിക്കുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? നിരഹങ്കാരി എന്ന് പറയാനായിട്ട് സാധിക്കും. പത്മപുരാണം പറയുന്നത് അവിടെ 4-ാമത്തെ പോയിന്റിൽ അഹങ്കാരം ഇല്ലായ്മയില് ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് എന്നാട്ടോ അവിടെ ബുക്കിലുള്ളത്. ഭരത മഹാരാജാവ് എന്നാണ്. ഭഗീരഥൻ നണ്ടത് ഭഗീരഥനാണ്. ഭഗീരഥ മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് അവധൂതനായിട്ട് മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നു.
അപ്പൊ ഭിക്ഷ യാചിക്കുമ്പോൾ നമുക്ക് അവഹേളനം സഹിക്കേണ്ടി വരാം. അത് സ്വാഭാവികമാണ്. എന്നാലും കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പൊ പത്മപുരാണം പറയുന്നത് ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് ഭഗവാന്റെ അവധൂതനായിട്ട് മാറിക്കൊണ്ട് അദ്ദേഹം എന്താണ് ഭിക്ഷ യാചിക്കാനായിട്ട് തന്റെ ശത്രുക്കളുടെ ഗൃഹങ്ങളിൽ പോലും ആ രാജാവായിരുന്ന ഭഗീരഥ മഹാരാജാവ് എന്താണ് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ശത്രുക്കളുടെ ഗൃഹങ്ങളിൽ പോയിട്ട് പോലും ഭിക്ഷ യാചിച്ചിരുന്ന പറയുന്നത്. പലതരത്തിലുള്ള അവഹേളനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും അത് സ്വാഭാവികമായിട്ടും ഭഗവാന് വേണ്ടിയിട്ട് അദ്ദേഹം അത് സഹിക്കാനായിട്ട് തയ്യാറായിക്കൊണ്ട് ഇതൊക്കെ ചെയ്തു. അപ്പൊ ഏതൊരു അവസ്ഥയും സ്വീകരിക്കാൻ ആര് തയ്യാറാകാണ്? കൃഷ്ണഭക്തൻ തയ്യാറാണ്. ഒരു അഹങ്കാരം ഇല്ലാത്തതിന്റെ ലക്ഷണമാണ് എന്ന് പറയുന്നത് ഈ ഭഗീരഥ മഹാരാജാവിനെ പറയുന്നത്. അടുത്തത് മഹാപ്രതീക്ഷ ആശാബന്ധം. അതായത് ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? ആശാബന്ധം എന്ന സംസ്കൃതത്തിൽ പേര് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങളൊക്കെ ഞാൻ അനുസരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് എന്തായാലും ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കും എന്നുള്ള ചിന്തയാണ് എന്ത്? ആശാബന്ധം. രൂപഗോസ്വാമിയുടെ പ്രാർത്ഥന എന്താ പറയുന്നത് ഇവിടെ? രൂപഗോസ്വാമി പറയുന്നത് എനിക്ക് കൃഷ്ണപ്രേമമില്ല, എനിക്ക് ശ്രവണം, ജപം തുടങ്ങിയ കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളൊന്നുമില്ല. സദാ കൃഷ്ണന്റെ പാദകമലങ്ങളിൽ മനസ്സിൽ ധ്യാനിക്കാനായിട്ട് ഭക്തിയോഗവും എനിക്കില്ല. പിന്നെ ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് ഒന്നിനും അവസരം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനും മുമ്പരി ഞാൻ ജനിച്ചതാണെങ്കിലോ നല്ലൊരു കുടുംബത്തിലും അല്ല. അല്ലയോ ഗോപിജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ഞാൻ ആകെ എന്താ ചെയ്യുന്നത്? ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് സാധിക്കുമെന്ന പ്രത്യാശ എനിക്കുണ്ട്. ആ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുണ്ട്. കാരണം ഈ സർവാതിശയായിട്ടുള്ള ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ ആധികാരികം അല്ലെന്ന് ഞാൻ കരുതാം. എനിക്ക് അതിനുള്ള യോഗ്യത ഇല്ലാന്ന് ഞാൻ കരുതാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രയാസം എനിക്കുണ്ട്. പക്ഷെ എനിക്ക് എന്തുണ്ട്? പ്രതീക്ഷ എനിക്കുണ്ട്, എനിക്കത് സാധിക്കുമെന്നുള്ള. അതാണ് മഹാപ്രതീക്ഷ എന്ന് പറയുന്നത്. അത് രൂപഗോസ്വാമി പറയുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാദാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുടെ തിരയെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിൽ ചെയ്യണമെന്ന് ചുരുക്കം. അപ്പൊ നമ്മള് നമുക്ക് ആശയാണ് നമ്മൾ ഏതെങ്കിലും വിധത്തില് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തര പ്രത്യാശയുടെ തിരയെ പ്രത്യാശിക്കുക. നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുകയാണ്, ആ ആഗ്രഹം നടക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതാണ് എന്ത്? ഈ ആശാബന്ധം എന്ന് പറയുന്നത്. അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ഈ ഔത്സുക്യത്തെയാണ് സമുത്ഖണ്ഡ എന്ന് പറയുന്നത്. അപ്പൊ സമുത്ഖണ്ഡ എന്ന് വെച്ചാല് ഭക്തി സേവനത്തിൽ വിജയം നേടാനായിട്ട് വേണ്ടത്ര ഔത്സുക്യം കാണിക്കുക. ആ ഔത്സുക്യത്തെ നമ്മള് സമുത്ഖണ്ഡ എന്ന് പറയാം. വേദങ്ങള് ഏറ്റവും വിലപിടിച്ച വസ്തുവായിട്ടുള്ള കൃഷ്ണാവബോധം വിലക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണം. ഇപ്പൊ ഏറ്റവും വിലപിടിച്ചതാണ് എന്ത്? കൃഷ്ണാവബോധം. അതിനെ വിലക്ക് വാടിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഉത്കണ്ഠ ഉണ്ടാവണം നമ്മുടെ ഉള്ളില്. എന്നാൽ മാത്രമേ അതിനെ വിലക്ക് വാങ്ങാനായിട്ട് സാധിക്കുള്ളൂ. വില്ലമംഗലം ഠാക്കൂറുടെ കൃഷ്ണകർണാമൃതത്തിൽ പറയുന്നത് മഷി അണിഞ്ഞ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമരീതങ്ങൾ പോലുള്ള കണ്ണുകള്, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ, ഇവയോടുകൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടുകൂടി കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകള്. ചുണ്ടുകൾക്കാണെങ്കിലോ താമ്രവർണ്ണങ്ങളാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കും. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? വില്ലമംഗലം ഠാക്കൂർ പറയുന്നത് കൃഷ്ണകർണാമൃതത്തിൽ. അതായത് നമ്മുടെ അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം ഇതില് പറയുന്നതാണ് വില്ലമംഗലം ഠാക്കൂർ പറഞ്ഞത്. ഭഗവാനെ വൃന്ദാവനത്തിൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ആ ഔത്സുക്യത്തെയാണ് എന്ത് പറയണത് ഇവിടെ? വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം, ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ട ആ ഒരു ഔത്സുക്യം, അതിനെയാണ് നമ്മളോട് സമുത്ഖണ്ഡ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. 7ാമത്തെ പോയിന്റ്.
രാധാറാണിയുടെ തിരുനാമ ജപത്തെ കുറിച്ച് കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നത്, രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയാണ്, ഭഗവാൻ ഗോവിന്ദ, ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ കൊച്ചു പെണ്ണ് കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. എങ്ങനെയാണ് ഉരുവിടുന്നത്? കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഋഷഭാനുവിന്റെ മകളാണ് രാധാറാണി. എന്താണ്? ഋഷഭാനു സുതേ ദേവി പ്രണമാമി ഹരിപ്രിയ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ കൊച്ചു പെണ്ണ് രാധാറാണി കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോട് കൂടി എന്ത് ചെയ്യാണ്? ഭഗവാന്റെ തിരുനാമം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള ഗുണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. കൃഷ്ണ കർണാമൃതം പറയുന്നത്, എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് ആയിട്ടുള്ള കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ പറയുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായിട്ടുള്ള ആ ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ആ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്നെ ആകർഷിക്കാണ്. ഭഗവാന്റെ ആ ലീലകളെ കുറിച്ച്, എത്രയോ ലീലകളാണ് ഭഗവാന്റെ, ആ ലീലകളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്താണ് ഞാൻ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്? എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടത് എപ്പോഴും. എന്താണ്? നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്? അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ദിവസം പോലും ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാത്തൊരു ദിവസം നമുക്ക് ഉണ്ടാകരുത്. നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാം. അത് എന്താകാം, ചെറിയൊരു കാര്യം നമുക്കായിരിക്കാം, പക്ഷെ വലിയ കാര്യമായിരിക്കും. എങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ ഒരു ദിവസം പോലും നമുക്ക് ഉണ്ടാകരുത് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാത്ത. നമുക്ക് അറിയേണ്ടത് അത് തന്നെയാണ്. എന്താണ് ഞാൻ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്? അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചതും ആ ഭൗതിക അസ്ഥിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദാ മാതാവ് കെട്ടിട്ടതും എവിടെയാണ്? ഈ വൃന്ദാവനത്തിലാണ്. അപ്പൊ വൃന്ദാവനത്തില് ഭഗവാന്റെ ലീലാവിലാസങ്ങളൊക്കെ നടന്നിട്ടുള്ള ആ വൃന്ദാവനത്തിൽ വസിക്കാനുള്ള ആകർഷണം. കാരണം അവിടെയാണ് ഭഗവാൻ ശകടാസുരനെ പോലെ അസുരന്മാരെ നിഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ദാമോദര രൂപം, ദാമോദരനെ യശോദ കെട്ടിയിട്ടതും എവിടെയാണ്? ഈ വൃന്ദാവനത്തിലാണ്. ഇവിടെയാണ് നന്ദനുമൊത്ത് വസിച്ചിരുന്നത്. രാജാവായിട്ടുള്ള നന്ദനുമൊത്ത് വസിക്കുന്നതും ഇവിടെ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഇതാണ് ഈ 9 പോയിന്റ്. ഭാവഭക്തിയിലുള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളാണ് ഈ കണ്ടത്. ഇത് നമ്മൾ കാണാതെ പഠിക്കാനുള്ളതാണ് നമുക്ക്. ഇനി അനുകരണാത്മകമായിട്ടുള്ള ആസക്തി. ഈ അടുത്ത ഭാഗം അനുകരണാത്മകമായിട്ടുള്ള ആസക്തി. ഇതിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. രണ്ടായിട്ട് പറയാം. അനുകരണാത്മകമായ ആസക്തി എന്ന് പറഞ്ഞാല്, ഒന്ന് ഛായരൂപത്തിലുള്ള ആസക്തിയും രണ്ടാമത്തത് അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. 2 തരത്തിൽ പറയുന്നു. ഒന്ന് ഛായരൂപത്തിലുള്ള ആസക്തി, രണ്ടാമത്തത് അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. അപ്പോ 2 തരത്തില്, ഒന്ന് ഛായാരൂപത്തിലുള്ള ആസക്തിയും പിന്നെ രണ്ടാമത്തത് അനുകരണാത്മകമായിട്ടുള്ള ആസക്തി. എവിടെയാണത്? ഓക്കെ. ആസക്തിയെ നമുക്ക് അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായിട്ട് തിരിക്കാം. ഛായാരൂപത്തിലുള്ള ആസക്തി, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പര എന്ന് പറയുന്നത് അല്ലെ. അതില് പര ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇത് പറയണത് കൃഷ്ണഭക്തിയിലേക്ക്, അനുകരണാത്മകമായ ആസക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണഭക്തിയിലേക്ക് കടന്നു വരുമ്പോ തുടക്കത്തിൽ നമുക്ക് ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള അനുകരണാത്മകമായിട്ടുള്ള ആസക്തി, അതായത് അനുകരണത്തിലൂടെയുള്ള താല്പര്യം, അനുകരണത്തിലൂടെയുള്ള താല്പര്യം, അതാണ് പറയുന്നത്. നമ്മൾ ഈ ഭക്തിയിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ തുടക്കത്തിൽ നമുക്ക് ഉണ്ടാകാനിടയുള്ള ആ അനുകരണത്തിലൂടെയുള്ള താല്പര്യം, അതിനെയാണ് നമ്മൾ രണ്ടായിട്ട് പറയുന്നത്. ഒന്ന് ഛായരൂപത്തിലുള്ള ആസക്തിയും രണ്ടാമത്തത് അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. ഛായരൂപം എന്ന് പറഞ്ഞാൽ ഛായ എന്ന് വെച്ചാൽ നിഴല്,
പിന്നെ അടുത്തത് പര എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതീന്ദ്രിയ രൂപത്തിലുള്ള എന്ന് പറഞ്ഞ പര എന്ന് വെച്ചാല് പ്രതിബിംബം എന്ന് പറയാം നമുക്ക്. അപ്പൊ ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുമ്പോ ഈ ഭക്തി സേവനത്തിന്റെ കൃത്യമായിട്ടുള്ള നിയമങ്ങളൊന്നും പാലിക്കാതെ ഒരു ആത്മീയ ഗുരുവിന്റെ ഉപദേശങ്ങളൊന്നും സ്വീകരിക്കാതെ അല്ലെങ്കിൽ അനുസരിക്കാതെ ഒരാൾ കാണിക്കുന്ന അനുകരണാത്മകമായ ഭക്തിയാണ് എന്ത് ഛായരൂപകം എന്ന് പറയുന്നത്. നിഴല് പോലെ യഥാർത്ഥമല്ലാത്തത്. നമ്മളൊരു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ അനുസരിക്കാതെ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ എന്ത് ചെയ്യാണ് തന്നെത്താൻ അനുകരണാത്മകമായിട്ടുള്ള ഭക്തി, അതിനെയാണ് ഛായരൂപത്തിലുള്ള എന്ന് പറയുന്നത്. പറഞ്ഞു എന്തെങ്കിലും ആരെങ്കിലും? ഇല്ല. ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ അനുകരണാത്മകമായ ആസക്തി എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണ ഭക്തിയിലേക്ക് കടന്നു വരുമ്പോ നമുക്ക് തുടക്കത്തിൽ ഉണ്ടാകുന്ന ആ അനുകരണത്തിലൂടെയുള്ള താല്പര്യം, അതിനാണ് പറയുന്നത്. അത് രണ്ടായിട്ട് തിരിക്കുന്നത്, ഒന്ന് ഛായരൂപത്തിലുള്ളതും ഒന്ന് രണ്ടാമത്തത് പരാരൂപത്തില് അതീന്ദ്രിയമായിട്ടുള്ളത്. അപ്പൊ അത് ആദ്യത്തെ ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് പറഞ്ഞാല്, ഛായ എന്ന് വെച്ചാൽ നിഴൽ എന്നാണ് അർത്ഥം. നിഴൽ രൂപത്തിലുള്ളതെന്ന് പറഞ്ഞാൽ അതായത് നിഴല് പോലെ, അതായത് യഥാർത്ഥ അല്ലാത്തതാണ് നിഴൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ഭക്തി സേവനത്തിന്റെ കൃത്യമായിട്ടുള്ള നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശങ്ങളൊന്നും അനുസരിക്കാതെ കാണിക്കുന്ന അനുകരണാത്മകമായ ഭക്തിയെ നമുക്ക് എന്ത് പറയാം? ഛായരൂപത്തിലുള്ള നിഴല് പോലെയുള്ളത്, അതായത് അതിനെന്തില്ല? യാഥാർത്ഥ്യമല്ലാത്തത് എന്ന് പറയാം. ഇങ്ങനെ ഛായരൂപത്തിലുള്ള ആസക്തിയുടെ ഫലമായിട്ട് ഒരാൾക്ക് തന്റെ ഭൗതികമായ വിഷമങ്ങളും വേദനകളും എല്ലാം ഇല്ലാതായിട്ട് തോന്നുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? പരാരൂപം അല്ലെങ്കിൽ അതീന്ദ്രിയമായ ആസക്തി എന്ന് പറയാം. അപ്പൊ ഈ ഛായരൂപത്തിലുള്ള ആസക്തിയുടെ ഫലമായിട്ട് ഭൗതികമായ വിഷമങ്ങളും വേദനകളും എല്ലാം ഒരാൾക്ക് ഇല്ലാതായിട്ട് ഇല്ലാതായി എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ നമുക്ക് പരാരൂപം, പ്രതിബിംബം അല്ലെങ്കിൽ അതീന്ദ്രിയമായ ആസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് പര എന്ന് പറയുന്നതും ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മക ആസക്തി പ്രകടിപ്പിച്ചാൽ അതാണ് ഛായരൂപകം. ആ ഛായരൂപ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകൾ തിരോഭവിച്ചതായിട്ട് തോന്നെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. അപ്പൊ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലമോ മധുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിലുള്ള സന്ദർശനത്തിൽ നിന്നോ ഈ പറഞ്ഞ രണ്ട് വിഭാഗം ആസക്തി ഉണ്ടാകാം. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യന് കൃഷ്ണാമുന്മുഖമായിട്ടുള്ള ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാല് ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുടെ സേവനം നടത്തി അയാൾക്കും ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനായിട്ട് അയാൾക്ക് സാധിക്കും. ഭക്തന്മാരുടെ സംസർഗത്തിലൂടെ നമ്മളിപ്പോ അങ്ങനെ ആസക്തി വളർന്ന് ഭക്തിയുടെ സേവനത്തില് ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുടെ സേവനം നടത്താൻ സാധിച്ചാൽ അയാൾക്കും എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിൽ ഉയരാനായിട്ട് കഴിയും. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ഇല്ലാതെ കൃഷ്ണോന്മുഖമായിട്ടുള്ള ഇത്തരം ആസക്തി ഒരാളിലേക്ക് ആവാഹിക്കാനാവില്ല. അപ്പൊ ഇതൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഉത്തമ ഭക്തന്മാരുടെ കാരുണ്യം നമുക്ക് അത്യാവശ്യമാണ്. ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ഉത്തമ ഭക്തന്മാരോട് അപരാധം ചെയ്യുകയാണെങ്കിൽ അത് അതേപടി തന്നെ നമുക്ക് ആ ആസക്തിയൊക്കെ കെട്ടുപോകാനും പറ്റും. അപ്പൊ അവരോടുള്ള സമ്പർക്കം കൊണ്ട് നമുക്ക് ആസക്തി ഉണ്ടാക്കാം. അവരെ നമ്മൾ അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് എന്തുണ്ടാവാം? നമ്മളെ അപരാധം ചെയ്തു കഴിഞ്ഞാല് ആ ചെയ്തതും നമ്മളെ ഇല്ലാതാവുകയും ചെയ്യും. അതായത് ഭക്തിയിൽ നമുക്ക് ആസക്തി ഉണ്ടാവും, കൃഷ്ണത്തിൽ ആസക്തി ഉണ്ടാവും, അത് ഇല്ലാതായി പോകുന്നല്ലേ മാതാജി? അവരുടെ അനുഗ്രഹം കെട്ടുപോകുന്നല്ലേ? കിട്ടിയത് മുഴുവൻ ഇല്ലാണ്ടാകുകയും ചെയ്യും. നമ്മൾ നേടിയത് മുഴുവൻ നമ്മളെ ഇല്ലാണ്ടാകുന്നു അത് ചെയ്താല്. അടുത്തത് ഗുരുസേവ. ഗുരുസേവ പറയുന്നത് ശിഷ്യനും ആധ്യാത്മിക ഗുരുവും തമ്മില് വേർപെടുത്തപ്പെടുന്നില്ല. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നിടത്തോളം ആധ്യാത്മിക ഗുരു അവനുമായുള്ള ചങ്ങാത്തം കൈവിടാതെ കാത്തു സൂക്ഷിക്കും. ഇതിനെ വാണി സഹവാസം എന്ന് വിളിക്കുന്നത്. ശാരീരിക സാന്നിധ്യത്തെ വപു എന്നും വിളിക്കുന്നു. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തെയും ആധ്യാത്മിക ഗുരുവിന് ശാരീരിക അസ്തിത്വം ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെയും സേവിക്കണം. അതായത് ഗുരുസേവ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് സേവ ചെയ്യാൻ സാധിക്കും. ഒന്ന്, ഗുരുവിന് വപുസേവ ചെയ്യാം, വാണി സേവ ചെയ്യാം. വപുസേവ എന്ന് പറയുന്നത് നമ്മള് ആ ഗുരുവിന് അതായത് ശരീരം കൊണ്ട് സേവിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം?
വപ്പുസേവ, ശരീരം കൊണ്ട് നമ്മൾ ചെയ്യിക്കുന്ന വപ്പുസേവ. പിന്നെ അതുപോലെ തന്നെ വാക്കുകൊണ്ട് ഗുരുവിനെ സേവിക്കുക, അതായത് ഗുരു പറയുന്നത് അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക, അതൊക്കെ എന്താണ്? വാണിസേവയാണ്. വപ്പുസേവ എന്ന് പറഞ്ഞാല് ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവകളെ വപ്പുസേവ എന്ന് പറയാം. വാണിസേവ എന്ന് പറഞ്ഞാല് ഗുരു പറയുന്നത് അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക, ഇതൊക്കെ എന്താണ്? വാണിസേവയാണ് എന്ന് പറയാം. അപ്പൊ 2 തരത്തിലാണ് ഗുരുവിനെ സേവ ചെയ്യാം. ഒന്ന് വപ്പുസേവ ചെയ്യാം, വാണിസേവ ചെയ്യാം. ശരീരം കൊണ്ട് നമുക്ക് ഇപ്പൊ ഗുരുവിനെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സേവകള് വപ്പുസേവ എന്ന് പറയാം. പിന്നെ ഗുരു പറയുന്നത് മുഴുവൻ അനുസരിക്കുക, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത് വാണിസേവ എന്ന് പറയുന്നത്. ഈ ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാല്, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഭാവഭക്തി ഇതിലുള്ള തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാലും അതെന്താണ്? അത് പൊറുക്കപ്പെടുന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, അത് ഗുരുതരമാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അത് അല്ല. അത് ഒരാൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? ആ തെറ്റുകൾ അവഗണിക്കണം എന്നാ പറയുന്നത്. അപ്പൊ ഭാവഭക്തിയിലുള്ള ഒരു വ്യക്തിയിൽ തെറ്റ് കണ്ടാൽ നമ്മൾ അതിനെ ഇരുത്താനും പോവേണ്ട, നമ്മൾ അതിനെ കുറ്റം പറയാനും പോകണ്ട, നമ്മൾ അത് അവഗണിക്കാന്നാണ് പറയുന്നത്. അവന്റെ ഭക്തിയുടെ ശക്തി കൊണ്ട് അത് വളരെ വേഗത്തിൽ തന്നെ പരിപൂർണനാകുക. അതായത് ആ ഭാവഭക്തിയിലുള്ള വ്യക്തി എന്ന് വെച്ചാൽ അത്രയും ഭക്തനാണ്. ആ ഭക്തിയുടെ ശക്തി കൊണ്ട് തന്നെ ആ തെറ്റുകൾ എന്താവും? ഇല്ലാതായിപ്പെടും, അതായത് പരിശുദ്ധമാക്കപ്പെടും എന്നാണ് പറയുന്നത്. നൃസിംഹ പുരാണം പറയുന്നത് പൂർണ്ണചന്ദ്രനിന്റെ വസൂരിക്കുത്ത് പോലുള്ള ഒരു പാടുകൾ ഒരിക്കലും ആ ചന്ദ്ര പ്രകാശത്തെ തടയുന്നില്ല. അപ്പൊ പൂർണ്ണചന്ദ്രനിലെ വസൂരിക്കുത്ത് പോലുള്ള പാടുകള് ഒരിക്കലും എന്തുണ്ടാവില്ല? ചന്ദ്രപ്രകാശത്തിന് തടസ്സം വരുന്നില്ല. അപ്പൊ പൂർണ്ണചന്ദ്രനിൽ ചെറിയൊരു കുത്തുണ്ടായാലും അതിന്റെ പ്രകാശത്തിന് തടസ്സം വരുന്നുണ്ടാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവത്ഗീതയില് 9-ാമത്തെ അധ്യായത്തിലെ ശ്ലോകത്തിൽ പറയുന്നത് അപ്പി ചേസുരാചാരോ ഭജതേ മാമന്യഭക് സാതുരേവ സമന്തവ്യ സമ്യക വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാത്ത പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഒരാള് അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം പ്രവർത്തി ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ അയാളെ നമ്മൾ ആരായിട്ട് കാണണം? സാധുവായിട്ട് കരുതണം. തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നവരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും അയാളെ കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി അതെന്താണ്? അതിന്റെ പാപത്തിൽ നിന്ന് അയാള് മുക്തനാകുന്നതായിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തത് എടുക്കാൻ പറ്റുമോ? നാളെ എടുത്താൽ മതി. എന്ത് ചെയ്യണം? എടുക്കാം മാതാജി. അപ്പൊ ഇന്ന് എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഇത് മനസ്സിലായോ പറഞ്ഞത്? ഈ അധ്യായം മനസ്സിലായി. ഇനി ഭഗവാൻമുഖമായിട്ടുള്ള ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം ചെറുതാണല്ലേ. ഭഗവാൻമുഖമായിട്ടുള്ള ശുദ്ധ പ്രേമത്തിലുള്ളവരുടെ ഭക്തി സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. ശുദ്ധ പ്രേമത്തിൽ ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. വേണ്ട, പ്രേമത്തിന്റെ നിർവചനം ഇല്ല നമ്മളില്. അപ്പൊ അടുത്തത് ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രം പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. അപ്പൊ ഭഗവാൻമുഖമായിട്ടുള്ള ശുദ്ധപ്രേമം എന്ന് പറഞ്ഞാല് ഒരാള് പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തില് കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻമുഖമായ ശുദ്ധപ്രേമം എന്ന് പറയാം. അതായത് നമ്മള് ഭഗവാനും തമ്മിലൊരു ബന്ധം ഉണ്ട്, നിശ്ചിതമായിട്ടൊരു ബന്ധമുണ്ട്. നമ്മൾ പാലിച്ചു പോകുന്ന ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധത്തില് ഭഗവാനെ സ്നേഹിക്കാനുള്ളത് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാനും നമ്മൾ തമ്മിലുള്ള ഒരു നിശ്ചിതമായൊരു ബന്ധം. അതില് ഭഗവാനെ സ്നേഹിക്കാനുള്ള നമ്മൾ അഭിലാഷം അത് വർദ്ധിച്ചു വരാണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? ഭഗവത്മുഖമായിട്ടുള്ള ശുദ്ധപ്രേമം എന്ന് പറയാം. ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. ഭൗതിക ലോകത്തിൽ ഈ പദം പ്രയോഗിക്കാവുന്നതല്ല. പ്രേമം എന്ന പേരിൽ ഭൗതിക ലോകത്ത് നടക്കുന്ന കാമമാണ്. പ്രേമവും കാമവും തമ്മിൽ വളരെ അന്തരമുണ്ട്, സ്വർണവും ഇരുമ്പും തമ്മിലുള്ള അന്തരം. അപ്പൊ നമുക്കറിയാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ നമുക്ക് ഏത് വാക്ക് പറയാൻ പാടുള്ളൂ? പ്രേമം എന്ന വാക്ക്. കാരണം ഭൗതിക ലോകത്തിൽ നമ്മൾ ഇത് ഈ പദം പ്രായോഗിക്കാവുന്നതല്ല എന്ന് പറയുന്നത്. കാരണം പ്രേമം എന്ന പേരില് ഈ ഭൗതിക ലോകത്ത് നടക്കുന്നത് എന്താണ്? കാമമാണ്.
പ്രേമവും കാമവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാമം എന്ന് പറഞ്ഞാല് എന്താ പറഞ്ഞ സ്വർണവും ഇരുമ്പും തമ്മിലുള്ള വ്യത്യാസമാണ് പ്രേമവും കാമവും തമ്മിൽ വരുന്നത്. കാമം ഭഗവാനിലേക്ക് മാറ്റുകയും ബന്ധുതയുടെ സങ്കല്പം മുഴുവൻ അദ്ദേഹത്തിൽ സംവേശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ഭഗവാനിലുള്ള ശുദ്ധ പ്രേമമായിട്ട് ഭീഷ്മര്, പ്രഹ്ലാദൻ, ഉദ്ധവർ, നാരദൻ തുടങ്ങിയ പ്രമാണികരാൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതായിട്ട് നാരദ പഞ്ചരാത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ഭീഷ്മദേവര് പറയുന്നത്? ഭഗവത് പ്രേമം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക. അപ്പൊ ഭീഷ്മദേവൻ എന്താ പറയുന്നത്? ഭഗവാന്റെ പ്രേമം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അപ്പൊ പ്രേമവും കാമവും തമ്മിലുള്ള വ്യത്യാസം, പ്രേമം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പ്രേമം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് കാമം. അപ്പൊ നമുക്ക് കാമത്തെ പ്രേമമാക്കി മാറ്റാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറി? പ്രേമമായിട്ട് മാറുന്നാണ് ഇവിടെ ആര് പറയണത്? ഭീഷ്മര്, പ്രഹ്ലാദൻ, ഉദ്ധവൻ, നാരദൻ ഇവരൊക്കെ അതിന് അംഗീകരിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കാമത്തെ നമുക്ക് ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രേമമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിലാക്കുക, പ്രേമം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, കാമം എന്ന് പറഞ്ഞാൽ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അതാണ് പ്രേമവും കാമവും തമ്മിലുള്ള വ്യത്യാസം. സ്വർണവും ഇരുമ്പും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത് രണ്ടും തമ്മിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ ഭീഷ്മദേവര് പറയുന്നത് ഭഗവാനോടുള്ള പ്രേമം, ഭഗവത് പ്രേമം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ആ ഭാവത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അതാണ് എന്ത്? ഭഗവാനോടുള്ള പ്രേമം എന്ന് പറയുന്നത്. ശുദ്ധ പ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ സാധിക്കും. നമുക്ക് ഈ ശുദ്ധ പ്രേമം രണ്ട് തരത്തിൽ നമുക്ക് ഭഗവാനിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒന്ന് എങ്ങനെയാണ്? ഹർഷോന്മത്തത മൂലം, അതായത് ഭാവഭക്തിയിലൂടെ. രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഒന്നാമത്തത് ഭാവഭക്തിയിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് ഈ പ്രേമം വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അപ്പൊ ഭാവഭക്തിയിലൂടെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ്? വൈദ്യസാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെയാ പറയണത് അല്ലെ? അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മതഗ്രന്ഥങ്ങൾ വിധി ചെയ്യുന്ന രീതിയിൽ ഒരു ആചാര്യന്റെ ശിക്ഷണത്തില് ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിക്കുന്നതിലൂടെ ഭഗവാനുള്ള ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമ ശക്തമായിട്ട് ആവാഹനം ചെയ്യും. നമ്മള് നിയാമക തത്വങ്ങളൊക്കെ പാലിക്കുമ്പോ നമ്മള് സാധനാ ഭക്തി, വൈദ്യസാധന ഭക്തി വരും. ആ വൈദ്യസാധന ഭക്തിയിലൂടെ ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെ നമുക്ക് ഒരു സ്റ്റേജ് നമുക്ക് അറിയാവുന്നത്, നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഭാഗവതം 11:2-40 പറയുന്നത് ഭക്തിയുപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കും. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ശോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. അപ്പൊ ഈ നമ്മൾ ഈ പറഞ്ഞ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സ്വാഭാവികമായിട്ടും ആ ഭക്തൻ എന്ത് വരുന്നതാണ്? ഈ കൃഷ്ണാവബോധം വികസിച്ചു വരുമ്പോ, അങ്ങനെ ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോ ചിലപ്പോൾ ആ ഭക്തൻ എന്താണ്? ഉന്മത്തനെ പോലെ പാടും, നൃത്തം വെക്കും, നാമം ജപിക്കുന്നതിന്റെ ഇടയിൽ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കും, ക്ഷോഭിച്ച് സംസാരിക്കും, മറ്റുള്ളവരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടാനും നൃത്തം ചെയ്യാനൊക്കെ ചെയ്യും. ഇതൊക്കെ എങ്ങനെ വരുന്നതാണ്? ഇത് നമ്മള് ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോ നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഏതിലൂടെ പറഞ്ഞ? ഭാവഭക്തിയിലൂടെ നമുക്ക് ഭാവഭക്തിയിലൂടെ, അതായത് വൈദ്യസാധന ഭക്തിയിലൂടെ ഭാവഭക്തിയിൽ എത്തിയിട്ട് പ്രേമഭക്തിയിലെത്താം. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അപ്പൊ വൈദ്യസാധന ഭക്തിയിലൂടെ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഗുരുവിനെ നിർദ്ദേശത്തിൽ നമ്മൾ ചെയ്ത് ഭാവഭക്തിയിലെത്തി പ്രേമഭക്തിയിലെത്താം. ഒന്നാമത്തത് അതാണ് പറഞ്ഞത്. ഇനി രാഗാനുഗ, ഇവിടെ അടുത്തത് പറയണത് ചന്ദ്രകാന്തി, അതായത് കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ചന്ദ്രകാന്തി എന്ന് പറഞ്ഞൊരു കൊച്ചു യുവതി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള രൂപം സദാ ധ്യാനിച്ചു. ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി നിരന്തരം നാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. കൃഷ്ണൻ മാത്രം തന്റെ ഭർത്താവായി അവൾ അർപ്പിച്ചു. അപ്പൊ വേറെ ആരും പറഞ്ഞിട്ടല്ല, തന്നെത്താനെ സ്വയം ചിന്തിച്ചിട്ടാണ് ഭഗവാനെ മാത്രം ഭർത്താവായിട്ട് കാണുള്ളൂ, ഭഗവാൻ മാത്രമാണ് എന്റെ ഭർത്താവ്, വേറെ ആരെയും ഭർത്താവായിട്ട് സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. അത് ആണ് എന്ത് പറയണത് ഇവിടെ പത്മപുരാണത്തില് ചന്ദ്രകാന്തിയുടെ പറഞ്ഞപ്പോ ഈ പ്രേമഭക്തി നമ്മൾ ഈ പറഞ്ഞത്
ഏതിലൂടെ പറഞ്ഞത്? ഒന്ന് വൈദ്യസാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. പിന്നെ നമ്മൾ പറഞ്ഞത് രാഗാനുഗ ഭക്തിയിലൂടെ ഭാവഭക്തിയിലേക്കും പ്രേമഭക്തിയിലേക്കും എത്തുന്നത്. ഇതൊന്നും ആരും പറയാതെ തന്നെത്താനെ ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് എന്താണ്? രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞ ഹർഷോന്മത്ത പ്രേമം, അതായത് ഭാവഭക്തിയിലൂടെ എത്തുന്നത്. രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഭഗവാൻ എന്താ പറയണത്? ഭാഗവതത്തില് 11-ാം സ്കന്ധം 12-ാം അധ്യായം 17-ാമത്തെ ശ്ലോകത്തില് ശ്രീ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത്, എന്നെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് വൃന്ദാവനത്തിലെ ഗോപികമാര് വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ സമുന്നത സമ്പൂർണത പ്രാപിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞത്. അപ്പോ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് എന്ത് സാധിക്കുന്നത്? സമ്പർക്കം കൊണ്ട് മാത്രം ഭക്തിയുടെ സേവനത്തിന്റെ സമുന്നത പ്രാപിക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അത് ഒന്നാമത്തെ. പിന്നെ പറയണത്, തന്റെ സ്ഥിതി എന്തു തന്നെയായിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മത്തമായിട്ടുള്ള ആ ഭാവഭക്തിയോടുകൂടി ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാ കീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അതിസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിന്റെ സമുന്നത നേടാൻ സാധിക്കും. അപ്പൊ നമ്മുടെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും ശരി, നമ്മൾ ഒരു സമയം പോലും വീഴ്ച വരുത്താതെ ഭഗവാന്റെ കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാ കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ആ ഭക്തിയുടെ സേവനത്തിന്റെ സമുന്നത നേടാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നടക്കുന്നതാണ്. ഭാഗവതം സ്ഥിരീകരിക്കുന്നത് എല്ലാത്തരം തപസ്സും യോഗാമുറകളും അനുഷ്ഠിച്ച ശേഷവും ഒരാളില് ഭഗവാനിലുള്ള ശ്രീഹരിയുടെ നേരെ ഇത്തരം പ്രേമം വളർന്നിട്ടില്ലെങ്കിൽ ആ അനുഷ്ഠാനങ്ങളൊക്കെ എന്താണ്? പാഴ്വേലയായി എന്ന് പറയാം. അകത്തും പുറത്തും സദാ കൃഷ്ണനെ കാണുന്ന വ്യക്തി ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാവിധ തപോനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്തെത്തിയിരിക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അകത്തും പുറത്തും സദാ ഭഗവാനെ കാണാൻ കഴിയുന്ന വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ തപോനുഷ്ഠാനങ്ങളും അപ്പുറത്തെത്തി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് പ്രേമഭക്തിയിൽ എത്തിയതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി രണ്ട് തരത്തിലാണ് പ്രേമഭക്തി പറയുന്നത്. ഒന്ന് ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്താൽ സംജാതമാകുന്നു പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യം. അത് രണ്ടായിട്ട് പറയാം. ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവും, പിന്നെ രണ്ടാമത്തത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. അതായത് ഒന്ന് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച്, അതായത് മഹാത്മ്യ ജ്ഞാന പ്രേമം, മഹാത്മ്യത്തെ അറിഞ്ഞുകൊണ്ടുള്ള ഭഗവാനോടുള്ള പ്രേമം. രണ്ടാമത്തത് ബാഹ്യമായിട്ടുള്ള പരിഗണനകളൊന്നും ഇല്ലാതെ അനൈച്ഛികമായിട്ട് നമ്മള് അനൈച്ഛികമായിട്ടുണ്ടാകും, നമ്മൾ തന്നെത്താനെ ഉണ്ടാകുന്ന ഭഗവാനോടുള്ള ആഗ്രഹം, അതായത് കേവല പ്രേമം. അതാണ് വൃന്ദാവനത്തിലുള്ളവരുടെതാണ് കേവല പ്രേമം. മറ്റത് മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുണ്ടാകുന്ന പ്രേമം വൈകുണ്ഠത്തിലുള്ളത്, അതാണ് വൈകുണ്ഠത്തിൽ വരുന്നത്. മറ്റത് വൃന്ദാവനത്തിലെ ഒരു മിനിറ്റ് അപ്പൊ മഹാത്മ്യം ജ്ഞാന പ്രേമം എന്ന് വെച്ചാല് ഭഗവാന്റെ ഐശ്വര്യത്തെയും ശക്തിയെയും മഹാത്മ്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള പൂർണ്ണ അറിവോട് കൂടി ഭഗവാനോട് തോന്നുന്ന ആ ആത്യന്തികമായിട്ടുള്ള ആ പ്രേമം, അതാണ് മഹാത്മ്യ ജ്ഞാന പ്രേമം എന്ന് പറയുന്നത്. ഇതില് ഭഗവാനോടുള്ള ആദരവിനാണ് ഇതിന് മുൻഗണന കൊടുക്കുന്നുണ്ടാവുക. ഇത്തരത്തിലുള്ള ഭക്തി വൈകുണ്ഠത്തിലുള്ള ഭാവമാണ്. ഭഗവാനോടുള്ള ഭാവം ഉണ്ടല്ലോ, അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഭഗവാനെ പരമാധികാരിയായിട്ട് കണ്ടു വണങ്ങുന്നത്, ഭഗവാൻ പരമാധികാരിയാണെന്ന്. മറ്റേത് കേവല പ്രേമം വൃന്ദാവനത്തിൽ പറഞ്ഞത്. അതിന്റെ ഇപ്പൊ ബാഹ്യമായിട്ടുള്ള യാതൊരുവിധ ചിന്തകളും പരിഗണനകളും ഇല്ലാതെ സ്വാഭാവികമായിട്ട് അനൈച്ഛികമായിട്ട് ഉള്ളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് എന്ത്? കേവല പ്രേമം എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതിന്റെ സവിശേഷതയാണ് ഐശ്വര്യഭാവത്തിലല്ല ഭഗവാനെ കാണുന്നത്, ഭഗവാനോട് തീവ്രമായിട്ട് നിഷ്കളങ്കമായിട്ടുള്ള ശുദ്ധ പ്രേമത്തിനാണ് അവിടെ സ്ഥാനം കൊടുക്കുന്നത്. വൃന്ദാവനത്തിലുള്ള പ്രേമം എന്ന് പറയുമ്പോൾ ഭഗവാനോടുള്ള അശുദ്ധമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള പ്രേമത്തിനാണ് അവിടെ പ്രാധാന്യം. അവിടെ ഐശ്വര്യഭാവത്തിനല്ല, അത് മറ്റേ വൈകുണ്ഠത്തിൽ പറയുമ്പോ. അപ്പൊ നമുക്ക് അവിടെ പറയുന്നത് വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് അല്ലെങ്കിൽ ഗോപന്മാർക്കും ഭഗവാനോട് ഉണ്ടായിരുന്ന ഭാവം, അതാണ് ഇത് പറയണത് ഈ കേവല പ്രേമം. വൃന്ദാവനത്തിലെ ആ കേവല പ്രേമം പറയുന്നത്
ഇവിടെ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ മഹിമകൾ മഹാത്മ്യങ്ങളൊക്കെ അറിഞ്ഞ് ആദരവോട് കൂടി ഭഗവാൻ ആരാധിക്കുന്നതാണ് മഹാത്മ്യ ജ്ഞാന പ്രേമം എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നും ഇല്ലാതെ നിഷ്കളങ്കമായിട്ട് സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആ പ്രേമത്തോടു കൂടി ശുദ്ധ പ്രേമത്തോടെ ഭഗവാനെ സ്നേഹിക്കുന്നതാണ് എന്ത് കേവല പ്രേമം എന്ന് പറയുന്നത്. അപ്പൊ കേവല പ്രേമം എന്ന് പറയുമ്പോ വൃന്ദാവനവാസികളും മറ്റേത് വൈകുണ്ഠത്തിൽ വരും. ഇനി ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, ശുദ്ധ പ്രേമത്തിന്റെ പല ഘട്ടങ്ങൾ, വിവിധ ഘട്ടങ്ങൾ നമുക്ക് അറിയാവുന്നതാണിത്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് 9 ഘട്ടങ്ങള്. ഒന്നാമത് ശ്രദ്ധ. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടക്കുന്നത്. നമുക്ക് ഭഗവാനോടുള്ള ആ ഭാവപ്രേമത്തിന്റെ തുടക്കം എവിടെയാണ്? അടിസ്ഥാനപരമായിട്ടും വിശ്വാസത്തിലാണ്. അപ്പൊ അതാണ് ഫസ്റ്റത്തെ വിശ്വാസം. രണ്ടാമത്തത് സാധുസംഗ. വിശ്വാസത്തോടു കൂടി എന്താണ്? ഭക്തന്മാരുമായിട്ടുള്ള ബന്ധം പുലർത്തുന്നവന്റെ മേൽ ഭക്തനുള്ള സ്വാധീന ശക്തിയുടെ ഫലമായിട്ട് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ആധികാരികമായ സത്ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടാനും അവസരം ലഭിക്കാം. അപ്പൊ സാധുസംഘം എന്ന് വെച്ചാല് ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം. അപ്പൊ നമുക്ക് അവിടെ ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ വായിക്കാനും കേൾക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടുക. മൂന്നാമത്തത് ഭജനക്രിയ. ഭജനക്രിയ എന്ന് വെച്ചാല് ഒരു ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തില് ഭക്തിരസേവനത്തിന്റെ നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് അയാൾ സ്വയം തയ്യാറായി ഒരു ആചാര്യന്റെ നിയന്ത്രണത്തില് ആ നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ച് ഭക്തിയുടെ സേവനം നടത്തുന്നതാണ് എന്ത് ഭജനക്രിയ എന്ന് പറയുന്നത്. അടുത്തതാണ് അനർത്ഥ നിവർത്തി. അതിന്റെ ഫലമായിട്ട് നമ്മുടെ അനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മുക്തനാകാതെ നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജാണ് എന്ത് അനർത്ഥ നിവർത്തി. അത് കഴിഞ്ഞ അയാൾക്ക് എന്ത് വരും? നിഷ്ഠ. അതില് ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസം, അയാൾക്ക് സ്ഥിരത വരും. നിഷ്ഠ എന്ന് പറയുമ്പോ സ്ഥിരത വന്നു. സ്ഥിരത. പിന്നെ അടുത്തത് രുചി. ഭക്തിയുടെ സേവനത്തില് അഭിരുചി വളർന്നു. നമുക്ക് അതിൽ ആസക്തി, അടുത്തത് ആസക്തി ഉണ്ടാകും. അപ്പൊ നമുക്ക് അവിടെ എന്ത് വരും? ഭാവം വരും. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് പ്രേമം വരുന്നത്. അപ്പൊ ഇതാണ് എന്ത് വരുന്നത്? ഭക്തിയുടെ 9 തലങ്ങൾ എന്ന് പറയുന്നത്. ഇത് കാണാതെ പഠിക്കാനുള്ളതാണ്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അങ്ങനെ ശ്രദ്ധയിൽ നിന്ന് തുടങ്ങി പ്രേമത്തിൽ വന്ന് അവസാനിക്കും. അപ്പൊ വിശ്വാസമാണ് തുടക്കം. വിശ്വാസത്തിലൂടെ നമുക്ക് എവിടേക്ക് എത്താണ്? ഭഗവാനോടുള്ള പ്രേമഭാവത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അപ്പോ ഭക്തന്മാർക്ക്, ഭാഗ്യവാന്മാർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഈ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ വെറുതെ വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഇത് പഠിക്കുന്നത് കൊണ്ട് എങ്ങനെ വികാസം സംഭവിക്കുന്നു മനസ്സിലാക്കാനായിട്ട് അത് പ്രയാസമാണെന്ന് പറയുന്നത്. അപ്പൊ വെറുതെ നമ്മൾ പഠിക്കുന്നവരാണെങ്കിൽ നമുക്കിതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നാരദ പഞ്ചരാത്രത്തില് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നതാണ്, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയുന്നെന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളുക എന്ന് പറയുന്നത്. അപ്പൊ മഹാദേവൻ എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് മഹാദേവൻ. മഹാദേവൻ എങ്ങനെയാണ്? വൈരാഗിയാണ് മഹാദേവൻ അല്ലെ. അതായത് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളോടൊന്നും യാതൊരു തരത്തിലുള്ള ആസക്തി ഇല്ലാത്തവനാണ് മഹാദേവൻ. ധരിക്കുന്നത് എന്താണ്? മാൻതോല്, പുലിതോല് അല്ലെ. അതാണ് അദ്ദേഹം ധരിക്കുന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ വീട് മറ്റുള്ളവർക്കൊക്കെ എന്താണ്? കൊട്ടാരങ്ങളുണ്ട്. പക്ഷെ മഹാദേവൻ എങ്ങനെയാണ്? മഹാദേവൻ അങ്ങനത്തെ സ്ഥലത്തല്ല മഹാദേവൻ താമസിക്കുന്നത്. ഇപ്പൊ പറയുന്നത് മഹാദേവൻ പാർവതി ദേവിയോട് പറയാണ്, അപ്പൊ മഹാദേവൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ഭഗവാന്റെ പരമമായ ഭക്തനാണ്. അപ്പൊ ഭഗവാന്റെ ആ പരമമായ പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിലാണ് ഇരിക്കുന്നത് ആരെപ്പോഴും മഹാദേവൻ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തില്ല? ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല. അതിനൊന്നും ദർശിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത് എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളാനാണ് ആര് പറയുന്നത്? മഹാദേവൻ പറയുന്നത്. തന്നെ ഉദാഹരണമായിട്ടാണ് മഹാദേവൻ പറയുന്നത്.